കുതിരകൾ പ്രധാന കഥാപാത്രങ്ങളായിട്ടുള്ള എത്ര സിനിമകളാണ് പ്രേക്ഷക ഹൃദയങ്ങൾ കവർന്നിട്ടുള്ളത്? ബ്ലാക്ക് ബ്യൂട്ടി എന്ന കറുത്ത കുതിരയുടെ കഥയ്ക്ക് എത്ര ചലച്ചിത്ര ആഖ്യാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്? அந்த படத்தில் ஜெயன் வந்து இந்த குதிரையை ஆயில் போடுற ஒரு சீன் இருந்தது. ஜெயன் சேட்டாங்கூரன்னு நெப்போலியன் ஒரு குதிரை இருந்தது, 4 கால் வெள்ளையில் ப்ரௌன் ஆர்ட்ஸ் இருந்தது. அது பேர் ஜெயன் சேட்டாங்கூரன்னு தான் சொல்கிறது. அவருக்கு ரொம்ப பிடிச்ச குதிரையும் கூட. கேரளா பக்கம் குதிரை வந்துட்டாலே இது ஜெயன் சேட்டாங்கூரன்னு அத்தனை பேரும் சொல்கிறதுக்கு ஆரம்பிப்பாங்க. அந்த மாதிரி அந்த நேரத்தில் அவங்களுக்கு இருந்தது. ഇതൊക്കെ അദ്ദേഹം പറയുന്നത് പോലെ അനുസരിക്കുന്ന രീതിയിലുള്ള കുതിരകളായിരുന്നു. അതൊക്കെ വളരെയധികം അന്ന് സിനിമയ്ക്ക് വളരെയധികം സഹായിച്ചിരുന്നു. ജയനും കുതിരയും അതുപോലെ ജയനെ കൊണ്ട് കുതിരയെ പ്രാക്ടീസ് ചെയ്യിക്കുക എളുപ്പത്തിൽ, അതിന് ചില ടെക്നിക്കുകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അതൊക്കെ വളരെ നല്ല രീതിയിൽ അതിനകത്ത് ഉപയോഗപ്പെടുത്തി. നല്ല ஹார்ஸ் ரைடிங் பண்ணுற ஆர்டிஸ்ட் யார்? ரைடிங் பண்ணுறது இப்போ தமிழில் வந்து பிரபு சார் நல்லா பண்ணுவாங்க, அர்ஜுன் சார் பண்ணுவாங்க, இல்லை ஒரு குறிப்பிட்ட பேர் கொஞ்சம் நல்லா பண்ணுவாங்க. மீதி பேர் நம்ம சினிமா வேலையே நல்லபடியாக பண்ணுறதுக்கு உள்ள வேலை பண்ணி நம்மளும் வேலையை வாங்கிடுவோம் அவங்கள்ட்ட, எந்த தொந்தரவும் இல்லாமல். இல்லை ரொம்ப சாகசிகமாக உங்களே அற்புதப்படுத்திய ஹார்ஸ் ரைடர் யார், அப்படி யாராவது இருந்தால்? இருக்குது நிறையா. இப்போ இவர் இப்போ வேட்டைக்காரன் படம் சூர்யா சார் இப்போ இவங்க பண்ணாங்க, விஜய் பண்ணாங்க. விஜய் பண்ணும்போது புது குதிரை, அதுக்கு குதிரையே புதுசு தான், கருப்பு குதிரை தான் அவருங்க முன்னாடி கேட்டிருந்தாங்க. கருப்பு குதிரை தான் அவங்களுக்குன்னு தயார் பண்ணி வச்சுருந்தேன். திடீர்னு வந்து புறப்படும் போது இல்லை வெள்ளை தான் வேணும் அப்படின்ட்டாங்க. இந்த வெள்ளைக்கு ட்ரைனிங்கே கிடையாது, புதுசாக வந்த குதிரை தான். இந்த படத்தில் நீங்கள் பார்த்தீங்கன்னா தெரியும். 2 நாள் தங்கி ட்ரைனிங் கொடுத்து அவங்கள வச்சு அந்த படம் ஃபுல்லாக அந்த வேலை பண்ணது, அங்கே போய் ட்ரைனிங் கொடுத்து பண்ணது. இப்போ ரீசெண்டாக குதிரைகள் படத்தில் கம்மியாகுதா? இப்போ ஜாஸ்தியாக வந்துக்கிட்டு இருக்குது. இடையில வந்து இப்போ இவங்களுக்கு பாலக்காட்டில் பண்ணோம், இரும்பு கோட்டை அதில் பண்ணோம். அதில் நிறைய இருக்குது, கௌபாய் பிக்சர் இது, அதில் பண்ணோம். 120 குதிரை, அதில் 120 ஷூட்டிங். நீங்கள் இல்லாமல் வேறு ஆளுகள் கையிலும் குதிரைகள் இருக்குது? குதிரைங்க வெளியில் இருக்குது. இப்போ என்கிட்ட வேலை செஞ்சவங்க அத்தனை பேர்கிட்டையும் குதிரை இருக்குது, வெளியில் வச்சுருக்காங்க. அந்த குதிரைங்கள்லாம் நம்ம ஜாஸ்தி தேவைப்படும் போது இப்போ 100 குதிரை 50 குதிரைக்கு மேலே வரும்போதெல்லாம் அவங்கள்ட்ட எடுத்து போட்டு வேலை செஞ்சு കൊടുக்குறோം. സാഹസിക രംഗങ്ങൾക്ക് മിഴിവ് പകരുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് കുതിരകൾ ചാകാറുണ്ട്. പണ്ട് ഇത്തരം അപകട സാധ്യതകൾ വളരെ കൂടുതലായിരുന്നു. യുദ്ധത്തിൽ കുതിരകൾ പരസ്പരം ഓടുന്നതിൻ്റെ ഇടയിലും ആൾക്കാർ ഓടുന്നതിൻ്റെ ഇടയിലുമൊക്കെ ബോംബുകൾ പൊട്ടേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം ചെറിയ അപകടങ്ങൾ ആ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ചില കുതിരകൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒരു കഴുതക്കുട്ടി നിന്ന് കത്തുന്ന ഒരു കുതിരക്കുട്ടിയാണ്, ഒരു കോവർ കഴുതയാണെന്ന് തോന്നുന്നു, നിന്ന് കത്തുന്ന ഉണ്ട്. ബ്ലാസ്റ്റിൽ അതിൻ്റെ ശരീരത്തിൽ തീ പിടിച്ചിട്ട് അത് ഓടി മരണോപ്രാളത്തിൽ ഓടി നടക്കുന്ന, അതൊക്കെ പടത്തിൽ തന്നെ അതിൻ്റെ ഷോട്ട്സ് ഇപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ എൻ്റെ മകൻ തന്നെ ആക്ട് ചെയ്യായിരുന്നു. മകനെ തൂക്കി കുതിരപ്പുറത്ത് കൊണ്ടുപോയിരുന്നു. തൊട്ട് പിറക്കെ ചേസ് ചെയ്തുകൊണ്ട് വരുന്നു ഹീറോയിൻസ് പാർട്ടി. ഈ കൊണ്ടുപോയ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന് പയ്യൻ താഴെ വീഴുന്നു. എന്തോ ഈശ്വരാധീനം കൊണ്ട് പിറകെ വന്ന വണ്ടി കയറിയില്ല, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മരണമായിരിക്കും. കാരണം സെക്കൻഡ്സ് ചേസ് വ്യത്യാസമേ ഉള്ളൂ കുതിരയും ജീപ്പുമായിട്ട്. സമീപകാലത്ത് അപകടങ്ങൾക്കുള്ള കരുതൽ നടപടികളിൽ ഈ അശ്വപരിപാലകർ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. എത്ര ആളുകൾ വർക്ക് പണത്? ஒரு குதிரைக்கு ஒரு ஆள் 35 பேர் வேணும். 35 பேர் வேணும். 35 பேருக்கு ஜாஸ்தியாக இருக்கும். இப்போ 110 குதிரை 120 குதிரைன்னா ஒவ்வொரு குதிரைக்கும் ஒரு ஆள் இருந்து. அவருக்கெல்லாம் ரைடிங் தெரியும்? ரைடிங் தெரியும்னா கொஞ்சம் ஆளுங்கள்லாம் நம்ம குதிரை வேலை செய்கிறவங்க தான். அது ஆக்டிங்கு கிடையாது. அதனால் இந்த வேலை வரைக்கும் கொண்டு போய் ஆர்டிஸ்ட்டை கொடுத்து உட்கார வச்சு அவங்க வேலை வாங்குற வரைக்கும் இவங்க இருந்துகிட்டே இருப்பாங்க. ഇപ്പോൾ റീസെൻ്റാக മലയാളത്തിൽ പണിയത് പഴശ്ശിരാജ. പഴശ്ശിരാജയിൽ മമ്മൂട്ടി സാർ ഓട്ടിയ குதிரை பேரன்னு லட்டுங்கிற ஒரு வெள்ளை குதிரை த்ரூஅவுட் அவங்க ஒர்க் பண்ணுறாங்க. அப்புறம் இந்த சரத்குமார் சார் ஓட்டிய குதிரை அலெக்ஸ் பிளாக், அது வந்து இப்போ தவறி போச்சு. அதுக்கு முற்பாடு அதுதான் ரொம்ப ஃபேமஸ் குதிரை. ஆமாம், நல்ல அழகாக இருந்தது. അതിനകത്ത് ഇപ്പം തമിഴൻ ആണ് അദ്ദേഹത്തിൻ്റെ മകനോ മരുമകനോ മറ്റുമാണ്. അദ്ദേഹമാണ് അത് കുതിരകളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ശരത് കുമാറിന് മമ്മൂട്ടിക്കും ഒക്കെ കുതിരകൾ വളരെ ഭയമാണ് നടന്മാർക്ക്. പക്ഷേ
ഇവരുടെ കുതിരകളാണെങ്കിൽ ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. ഗോവിന്ദരാജൻ്റെ കുതിരകളാണെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല, അത്ര വെൽ ട്രെയിൻഡ് ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ആദ്യൂഷ സന്ധ്യ പൂത്തതിവിടെ എന്നൊരു പാട്ടിൻ്റെ ആരംഭത്തിൽ കുതിര വെള്ളം തെറിപ്പിച്ച് വരുന്ന ഒരു ഷോട്ടുണ്ട്. എല്ലാവരും ചോദിച്ചു അത് ഗ്രാഫിക്സ് ആണോ? വാസ്തവത്തിൽ ഗ്രാഫിക്കല്ല, കുതിരയെ കൊണ്ട് നിർത്തി കുതിരയെ ട്രെയിൻ ചെയ്യുന്ന തമിഴൻ പേര് വിളിക്കുമ്പോൾ ഓടി വരിക. சோலை பண்ணோம். ഷോലേ? சோலையில் ஒரு பாதி ஒர்க்கு நம்மளது. ഓ അത് ശരി. அங்கே ராம்நகரில் போய் ஒர்க் பண்ணது அது. ഓ ഈ കുതിരകൾ വെച്ച് പടം എടുക്കുന്ന പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമില്ല. ട്രിവാൻഡ്രത്ത് 4 കുതിരയെ കൊണ്ടുവരണമെങ്കിൽ മദ്രാസിൽ നിന്ന് അതിന് ട്രക്കിൽ, അതായത് പിന്നെ ട്രെയിനിൽ ഒരു ബോഗി ബുക്ക് ചെയ്ത് ഒരു ബോഗിയിൽ 4 കുതിരയെ കയറ്റുള്ളൂ. അപ്പം ഞാൻ അവിടെ 10, 16, 20 കുതിര കൊണ്ടുവരുമ്പം അത്രയും ബോഗികൾ ബുക്ക് ചെയ്ത്, ഈ ബോഗികൾ ബുക്ക് ചെയ്ത് കുതിരയെ കയറ്റുമ്പം അതിനുള്ള ആഹാര സാധനങ്ങൾ, അതിനെ കൂടെ വരാൻ ആൾ, ഇത്രയും സൗകര്യങ്ങൾ ചെയ്താലേ ട്രിവാൻഡ്രത്തൊന്ന് പറ്റുള്ളൂ. അങ്ങനെ മൈസൂരിൽ ഞാൻ അവസാനം പിന്നെ സിൽക്ക് സിമിത വെച്ച് പെൺസിം എന്നൊരു പടം എടുത്തു. അതിലും കുതിര ഉണ്ടായിരുന്നു. അത് പിന്നെ സിൽക്ക് സിമിത ഒരു കുതിരയിൽ ഒരു ഡെഡ് ബോഡിയെ കൊണ്ടുവരുന്ന സീനുണ്ട്. സാഹസികമായ സീനാണ്. ഒരു കുതിരയ്ക്ക് ഒരാൾ കയറിയാൽ ഒരുവിധം ഇരിക്കും, അതിൻ്റെ പുറത്തൊരു മരിച്ച മനുഷ്യനെ കൂടെ കിടത്തുക എന്ന് പറഞ്ഞാൽ അതേപോലെ അഭിനയിപ്പിക്കുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കേസാണ്.